അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് ക്ലാസ് 1279. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ നബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു അനിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മൻ അഖദ അംവാലന്നാസ്, ആരെങ്കിലും ജനങ്ങളുടെ സമ്പത്ത് വാങ്ങിയാൽ, യുരീദു അദാഅഹ, അത് കൃത്യമായി വീട്ടണമെന്ന ഉദ്ദേശത്തോടുകൂടെയാണ് വാങ്ങിയത്. ഇത് കടമായിട്ടാവട്ടെ, സൂക്ഷിക്കാൻ വേണ്ടിയാവട്ടെ, അതല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയാവട്ടെ, ഏത് വിഷയത്തിനാണെങ്കിലും ജനങ്ങളെ സമ്പത്ത് കൈവശപ്പെടുത്തി, അതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് കൃത്യസമയത്ത് വീട്ടണം, അത് കൃത്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിലാണ് അവനത് സ്വീകരിച്ചത് എങ്കിൽ, അദ്ദല്ലാഹു അൻഹു, അള്ളാഹു തആല അത് അവനെ തൊട്ടത് വീട്ടാനുള്ള മാർഗം അള്ളാഹു അവന് തുറന്നു കൊടുക്കും. ആ കടമാണെങ്കിൽ കടം ഏത് രൂപത്തിലാണ്, അല്ലെ ഇടപാടുകൾക്കാണ് എങ്ങനെ, അത് കൃത്യമായ രൂപത്തിൽ അത് വീട്ടി കൊടുക്കാൻ അള്ളാഹു അവന് വഴി എളുപ്പാക്കി കൊടുക്കും. കച്ചവടത്തിൽ വലിയ മറക്കത്തുണ്ടാവും, കടം മുറ്റാനാകുമ്പോൾ സമയമാകുമ്പോൾ അള്ളാഹു അതിൻ്റെ വഴി അവന് കെളുപ്പാക്കി കൊടുക്കും. ഉദ്ദേശം നന്നാവണം, നീയത്ത് നന്നാവണം, കൃത്യമായി കൊടുക്കണം. മറ്റൊരാളെ ബാധ്യതയാണ്, മറ്റൊരാളെ ഹക്കാണ്, അത് കൃത്യമായി വീട്ടണമെന്ന നീയത്തോടുകൂടെ ഒരാൾ കൈപ്പറ്റിയാൽ അതിനുള്ള മാർഗം അള്ളാഹു അവന് തുറന്നു കൊടുക്കും. വമൻ അഹദ യുരീദു ഇത്തിലാഫഹ, അങ്ങനൊന്നും ഉദ്ദേശമില്ല, അതുണ്ടാവുമ്പോൾ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുത്തിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന നിലക്ക് കൃത്യമായി വീട്ടണമെന്ന നീയത്തിലല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാശ് മേടിച്ച് കച്ചവടം നടത്തി അവന് ഹക്കും ബാത്തിലൊന്നുമില്ല, അവനക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി എന്ന നിലക്ക് കൃത്യമായ രൂപത്തിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി കൊടുക്കണം എന്ന ഉദ്ദേശത്തിലൊന്നും അല്ലാതെയാണ് അവൻ പണം കൈപ്പറ്റിയത് എങ്കിൽ, അത്തലഫഹുല്ലാ, അള്ളാഹു അവനെ നശിപ്പിച്ച് കളയും. അത്തരം ബിസിനസ്സിൽ ഒരു ബറക്കത്തുണ്ടാവൂല. തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശമില്ലാതെ കടം വാങ്ങിയാൽ അള്ളാഹു അത് വീട്ടാനുള്ള മാർഗം തുറന്നു കൊടുക്കൂല, അവന് അവൻ്റെ സമ്പത്തും കൂടെ നശിക്കാൻ അത് കാരണമാകുമെന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. വളരെ ശ്രദ്ധേയമായ ഹദീസാണ്. നാം മറ്റൊരാളുടെ സമ്പത്ത് കൈപ്പറ്റുമ്പോൾ നീയത്ത് നന്നാവണം, ഉദ്ദേശം നന്നാവണം, നല്ല ഉദ്ദേശത്തോടുകൂടെയാണ് എങ്കിൽ അള്ളാഹു തആല അതിൻ്റെ മാർഗങ്ങളൊക്കെ എളുപ്പാക്കി തരും. അതേസമയത്ത് നമ്മുടെ നീയത്ത് മോശമായാൽ ആ സമ്പത്ത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവൂല. ആ സമ്പത്ത് മാത്രമല്ല അവൻ്റെ മറ്റു സമ്പത്തും കൂടെ അത് നശിക്കാൻ കാരണമാകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. കൃത്യമായ രൂപത്തിൽ ഇടപാടുകൾ നടത്താനും ഹക്കും ബാത്തിലൊക്കെ ശരിക്ക് മനസ്സിലാക്കി പെരുമാറാനും ഉപയോഗിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.